ലോകത്തിലെ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള വനമാണ് ആമസോൺ റെയിൻ ഫോറസ്റ്റ്. അതിലും മിസ്റ്റീരിയസ് ആണ് അവിടെയുള്ള ആമസോൺ റിവർ. അവിടെ ജീവിക്കുന്ന കുറച്ച് അപകടകാരികളായ ജീവികളെ നമുക്ക് പരിചയപ്പെട്ടാലോ. നമ്പർ 1 ഈസ് പിങ്ക് ഡോൾഫിൻ. സാധാരണ ഡോൾഫിനുകളെ പോലെയാണ് ഇവയെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾ തികച്ചും തെറ്റാണ്. സാധാരണ ഡോൾഫിനുകൾ മനുഷ്യരെ ആക്രമിക്കാറില്ല, എന്നാൽ പിങ്ക് ഡോൾഫിനുകൾ മനുഷ്യർക്ക് വളരെയധികം അപകടകാരികളാണ്. ആമസോൺ റിവറിലെ ഇവയ്ക്ക് ഏകദേശം 9 ഫീറ്റിനടുത്ത് വലിപ്പം വയ്ക്കാറുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. നമ്പർ 2 കാൻഡ്രൂ. ഏകദേശം ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ ജീവിക്കുന്ന ഈ ജീവി നമ്മുടെ വിരലിൻ്റെ പകുതി പോലുമില്ല. എങ്കിൽ പോലും ഇവ വളരെയധികം അപകടകാരികളാണ്. തൻ്റെ ഇരയുടെ ഉള്ളിലേക്ക് കടക്കുകയും അതിനുശേഷം അവയുടെ ആന്തരിക അവയവങ്ങൾ തിന്ന് വളരെ ബ്രൂട്ടലായി അവയെ കൊല്ലുകയുമാണ് ഇവ ചെയ്യാറുള്ളത്. മനുഷ്യർക്ക് പോലും ഇവ അപകടകാരികളാണ്. ആമസോണിലെ തന്നെ മറ്റ് അഗ്രസീവ് ജീവികളെപ്പറ്റി നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ മുഴുവനായി കാണുക.